ഹലോ അസ്സാം വലൈക്കും വെൽക്കം ടു ദിനാസ് വേൾഡ്. അപ്പോൾ എന്തൊക്കെ വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്, ഒരു ക്രാഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുള്ള ഇതുപോലത്തെ അക്വേറിയത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ഈ ഗ്ലാസ് വെച്ചിട്ട് ഈ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അപ്പം ഞാൻ ആ പൊട്ടിയ ഭാഗം ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റർ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്, കയ്യിലൊന്നും കുത്തണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ത്രെഡ് എടുത്തിട്ട് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അത് മേലേന്ന് താഴേക്കോ താഴേന്ന് മേലേക്കോ പകുതി വരെ അങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ റൗണ്ടുള്ള ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിൽക്കാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ക്ലിയറായിട്ട് നിൽക്കും. ഫെവിക്കോൾ ഇട്ടൊന്നും ഇട്ടില്ല. അപ്പം നല്ലൊരു ഗ്ലൂ വെച്ചിട്ട് തന്നെ അത് ഒട്ടിച്ചെടുക്കണം. കുറച്ച് സമയത്തിന് ശേഷം അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ പോട്ട് ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്തായാലും പൊട്ടിയതായത് കാരണം നമുക്ക് വെള്ളമൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിവിടെ ഒരു മണി പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പകുതി മുറിച്ചിട്ട് അതിൽ വെള്ളമാക്കിയിട്ടുണ്ട്. അതിലേ ഞാൻ ഈ മണി പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഹാങ് ചെയ്തിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ടേബിളിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിത് ഹാങ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനൊരു ത്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ആ ബോട്ടിൽ ഇറക്കി വെക്കാം. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹാങ്ങിങ് പോട്ടായിട്ട് മാറിയിട്ടുണ്ട് നമ്മളെ ആ പൊട്ടിയ ആ പോട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ഒഴിവാക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്കിതുപോലെ റീയൂസബിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.